ദൈവം നാം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ സങ്കീർത്തനം വായിച്ചാൽ ഹല്ലേലൂയ ഇതിൻ്റെ പിവട്ടൽ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം 15-ാമത്തെ വാക്യമാണ്. ഞാൻ ആട്ടുകൊറ്റന്മാരുടെ സൗരഭ്യവാസനയോടുകൂടെ തടിപ്പിച്ച മൃഗങ്ങളെ നിനക്ക് ഹോമയാഗം കഴിക്കും. ഞാൻ ആട്ടുകൊറ്റന്മാരുടെ സൗരഭ്യവാസനയോടുകൂടെ തടിപ്പിച്ച മൃഗങ്ങളെ നിനക്ക് ഹോമയാഗം കഴിക്കും. ഞാൻ കാളകളെയും കോലാട്ടുകൊറ്റന്മാരെയും അർപ്പിക്കും. പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. ഇതാണ് ഈ സങ്കീർത്തനത്തിന്റെ കുറിവാക്യം. അതിന് ഉള്ള കാരണങ്ങൾ മുമ്പോട്ടും പുറകോട്ടും എല്ലാം നോക്കുമ്പം സങ്കീർത്തനക്കാരൻ പറയാനുള്ളത് 16-ാം വാക്യം. സകല ഭക്തന്മാരുമായുള്ളവരെ വന്ന് കേൾപ്പിൻ, അവൻ എന്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം. സകല ഭക്തന്മാരുമായുള്ളവരെ വന്ന് കേൾപ്പീൻ, അവൻ എന്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം. പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ആ സകല ഭക്തന്മാരുമായുള്ളവരെ വന്ന് കേൾപ്പീൻ, അവൻ എന്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം എന്നതിന് ഇംഗ്ലീഷിലുള്ള പല ട്രാൻസ്ലേഷൻ നോക്കിയാൽ മൂലപദത്തിലുള്ള ആ അർത്ഥങ്ങൾ വിവിധ നിലകളിൽ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് ഗോഡ്. ആ വിവരിക്കാമെന്ന വാക്കിന് സ്പീക്ക്, ടോക്ക്, ടെൽ ഔട്ട്, അഡ്വൈസ്, കമ്മ്യൂൺ, കൗണ്ട്, ഡിക്ലെയർ, ഷോ ഫോർത്ത്, എന്യൂമറേറ്റ്, ടു റീകൗണ്ട് ആൻഡ് സെലിബ്രേറ്റ്. ഇത്രയും വിവിധങ്ങളായിട്ടുള്ള അർത്ഥമുള്ളൊരു വാക്യമാണ്, ഒരു വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രൈസ് ഗോഡ്. ഞാൻ വിവരിക്കാമെന്ന് പറയുമ്പോൾ ഐ വിൽ സ്പീക്ക്, ഐ വിൽ ടെൽ, ഐ വിൽ ടെൽ ഔട്ട്. പ്രൈസ് ഗോഡ്. സ്പീക്ക് എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തെ അഡ്രസ്സ് ചെയ്യുന്ന ആളാണ് സ്പീക്കർ. അവർ പറയുന്നതാണ് സ്പീച്ച്. പ്രൈസ് ഗോഡ്. നമുക്ക് കർത്താവിനെ കുറിച്ച് ഒരു സ്പീച്ച് ഉണ്ടോ? സഭായോഗത്തിനോ കുടുംബയോഗത്തിനോ കൂട്ടായ്മകൾക്കോ ആളുകളെല്ലാം വിളിച്ചുകൂട്ടി മൈക്കും കിട്ടിയ ശേഷമുള്ള സ്പീച്ച് അല്ല ഇത്. ആളെ കിട്ടി മൈക്കും കിട്ടിയ സ്പീച്ച് ചെയ്യാൻ എന്നാ ബുദ്ധിമുട്ട്? ഇത്. പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. നമ്മൾ ഇറങ്ങി പ്രവർത്തിച്ച് ഈ ദൈവം എനിക്ക് വേണ്ടി ചെയ്തത് എനിക്ക് നാലാളോട് പറയണമെന്നുള്ള താല്പര്യത്തോടെ ആളുകളെ വിളിച്ചുകൂട്ടി അവരോട് പറയുന്ന കാര്യമാണ് ഞാൻ വിവരിക്കാം. പ്രൈസ് ഗോഡ്. പെന്തിക്കോസ്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, ഇന്നത്തെ പോലെ സൗകര്യങ്ങളൊന്നുമില്ലായിരുന്നു. എങ്കിലും അവരെ ദൈവം വിടുവിച്ചത്, ദൈവം അവരെ സഹായിച്ചത്, ദൈവം അവരെ അനുഗ്രഹിച്ചത്, ഹല്ലേലൂയ, നാലാള് കൂടെ നടത്ത് പറയാൻ അവർക്ക് ഒരു മടിയുമില്ലായിരുന്നു. അതിനുള്ള അവസരങ്ങൾ അവരുണ്ടാക്കിയിരുന്നു, ഉള്ള അവസരം ഉപയോഗിച്ചിരുന്നു. പ്രൈസ് ഗോഡ്. ഇന്ന് പരസ്യയോഗം എന്ന് പറഞ്ഞൊരു സാധനമില്ല. പരസ്യയോഗം നടത്താൻ പാസ്റ്റർ വേണ്ട, പരസ്യയോഗം നടത്താൻ മൈക്ക് വേണ്ട. പ്രൈസ് ഗോഡ്. പണ്ട് പെന്തിക്കോസ്തുകാർക്ക് വേണ്ടി പറഞ്ഞിരുന്ന പേരെന്താണെന്നറിയാമോ? വഴിയരിയില് പ്രസംഗിക്കുന്നവർ. പ്രൈസ് ഗോഡ്. ദൈവമക്കളെ, ഹല്ലേലൂയ. ഞാന് പാസ്റ്റർ ആകുന്നതിന് മുൻപ് ഏതെങ്കിലും സ്ഥലത്ത് ഞങ്ങൾ രണ്ടു പേര് മതി, ഒരു പാട്ടുപാടും, കൈയടിക്കും, പാട്ടുപാടും, ജനം വന്നുകൂടും. കർത്താവ് എനിക്ക് വേണ്ടി ചെയ്തത് അന്ന് വേദപുസ്തകമൊന്നും കാര്യമായിട്ട് അറിയത്തില്ല. വേദപുസ്തകം അറിയത്തില്ലെങ്കിലും കർത്താവ് എനിക്ക് വേണ്ടി ചെയ്തത് അറിയാവുന്ന എത്ര പേരുണ്ട്? ഇത് വിവരിച്ചാൽ മതി. തിയോളജിയും 66 പുസ്തകത്തിൻ്റെ ഗ്രീക്കും ഹീബ്രുവും ഒന്നും അറിയണ്ട. ദൈവം നിനക്ക് വേണ്ടി വല്ലതും ചെയ്തോ അത്? പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. ഒന്ന് പറയുവാൻ, ദൈവത്തിന് സ്തോത്രം. ഒരു താല്പര്യം നമ്മുടെ ഉള്ളത്തിലുണ്ടാകണം. നമുക്ക് കിട്ടുന്ന സന്ദർഭങ്ങൾ, ഒരു കല്യാണ വീട്ടിൽ ചെന്നു, ഒരു മരിച്ച വീട്ടിൽ ചെന്നു, നാലാള് കൂടുന്ന സ്ഥലത്ത് ചെന്നു, അവിടെ ചെല്ലുമ്പോൾ ഹല്ലേലൂയ, നയനാരെക്കുറിച്ചും കൊച്ചുനാരനെ കുറിച്ചും ഉമ്മൻചാണ്ടിയെക്കുറിച്ചും, പ്രൈസ് ഗോഡ്, മൻമോഹൻ സിംഗിനെ കുറിച്ചും
ഒബാമയെ കുറിച്ചും ഒക്കെ പറയുന്ന ആ നാക്കിന്റെ നീളം അതിൻ്റെ ഒരു ഇരട്ടി വലിപ്പത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ പകുതിയെങ്കിലും ഉപയോഗിച്ച് എൻ്റെ പ്രാണന് വേണ്ടി ചെയ്ത ഒരുവനുണ്ടെന്ന് പറയുവാൻ. പ്രൈസ് ഗോഡ്. ഒന്നുമില്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, എൻ്റെ സ്ഥിതി ഇതായിരുന്നില്ല. അപ്പൊ മറ്റുള്ള പിന്നെ എന്തോ ആയിരുന്നു എൻ്റെ സ്ഥിതി. സകല ഭക്തന്മാരുമായുള്ളവരെ വന്ന് കേൾപ്പീൻ, അവൻ എൻ്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം. ടു സ്പീക്ക്, ടു ടെൽ. പ്രൈസ് ഗോഡ്, ഹല്ലേലൂയാ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഉപദേശിക്കുക. ഐ വിൽ ടെൽ യു വൺ തിങ്, നമ്മൾ പറയാനുണ്ട് ഐ വിൽ ടെൽ യു വൺ തിങ്. ഇംഗ്ലീഷ് യൂസ് ചെയ്യാതെ അല്ല, എന്നാലും ഞാനൊരു കാര്യം പറയട്ടെ എന്നുള്ളതിന് ഇംഗ്ലീഷ് നമ്മൾ പറയും. ഐ വിൽ ടെൽ യു വൺ തിങ്. പ്രൈസ് ഗോഡ്. നമുക്ക് പറയാനും ഉപദേശിക്കാനുണ്ട്. എന്തൊക്കെ ഉപദേശിക്കാനുണ്ട്? ഞാനൊരു കാലത്ത് ദൈവത്തെ അറിയാത്തവനായിരുന്നു. ഞാനൊരു കാലത്ത് രക്ഷയെക്കുറിച്ച് എന്തെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. ഒരു കാലത്ത് സ്നാനം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഒരു കാലത്ത് അന്യഭാഷ എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാകത്തില്ലായിരുന്നു, അറിയത്തില്ലായിരുന്നു. ഒരു കാലത്ത് വിശുദ്ധി എന്തെന്ന് വേർപാടെന്ന് എനിക്ക് നിശ്ചയമില്ലായിരുന്നു. ഒരു കാലത്ത് പെന്തിക്കോസ്തുകാരുണ്ടെന്നൊരു കാര്യം പോലും, അങ്ങനത്തെ ഒരു കൂട്ടരുണ്ടെന്ന കാര്യം പോലും എനിക്ക് അറിയത്തില്ലായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. എന്നാൽ ഇന്ന് ഞാനൊരു പെന്തിക്കോസ്തുകാരനായി തീർന്നതിൽ എനിക്ക് അഭിമാനമുണ്ടെന്ന് അവൻ നാലു പേര് കൂടുന്നിടത്ത് പറയാൻ ധൈര്യമുള്ളവരെ, ചങ്കൂറ്റമുള്ളവരെ, അഭിമാനമുള്ളവരെ കർത്താവിനൊരു സ്തോത്രം ചെയ്യാം. പ്രൈസ് ഗോഡ്. അത് പറയണമെങ്കിൽ എനിക്ക് ഞാനിന്ന് അനുഭവിക്കുന്ന സകല നന്മകളും ഇതിൻ്റെ ഗുണമാണെന്ന് ഒരു ബോധമകത്തുണ്ടാകണം. ഞാൻ ഈ ദൈവത്തെ ഇതുപോലെ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ, ഞാൻ പറയട്ടെ, ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ എത്ര പേര് നിരീശ്വരവാദികളുണ്ടായിരുന്നു എനിക്ക് അറിയത്തില്ല. 99% നിരീശ്വരവാദികളൊന്നും ഇവിടെ ഇരിപ്പില്ല. ഏതോ ദൈവത്തെ എങ്ങനെയോ ആരാധിച്ചിരുന്നു, അത്രയേ ഉള്ളൂ. ഏതോ ദൈവത്തെ എങ്ങനെയോ ആരാധിച്ചിരുന്നു, ഒരു വ്യവസ്ഥയുണ്ടായിരുന്നില്ല, ദൈവത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ വചനം കേൾക്കാനിടയായപ്പോൾ, ഇത് വായിക്കാനിടയായപ്പോൾ, ഇത് അംഗീകരിക്കുന്ന ഒരു സമൂഹത്തിൽ ചെന്ന് പ്രാർത്ഥിക്കാനിടയായപ്പോൾ, സ്വർഗത്തിലെ ദൈവം ആരെന്ന് എനിക്ക് മനസ്സിലായി. അതെൻ്റെ ജീവിത രൂപാന്തരം വരുത്തി. അങ്ങനെ ഞാനൊരു ദൈവവൈദ്യനായി തീർന്നു. ഇന്ന് ആത്മാവിലും സത്യത്തിലും അവനെ ആരാധിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞാൻ എന്ന് പറയാനായിട്ട് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. പ്രൈസ് ഗോഡ്. ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നു. അത് ഈ സങ്കീർത്തനത്തിന്റെ ആകത്തുക അതാണ്. അവൻ എൻ്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം. പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. നമ്മൾ ചെയ്യേണ്ട 10 കാര്യങ്ങൾ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. 10 കാര്യങ്ങൾ, അതിൽ 6 പറയേണ്ടതാണ്, ബാക്കി ചെയ്യേണ്ടതാണ്. വാഗൊണ്ട് ചെയ്യാവുന്ന 6 കാര്യങ്ങൾ. 1 സർവഭൂമിയുമായുള്ളവേ ദൈവത്തിന് ഘോഷിപ്പിൻ. ദൈവത്തിന് ഘോഷിപ്പിൻ, മറ്റുള്ളവരോട് കർത്താവിനെ ആരാധിപ്പീൻ. ഇവനെ, ഇവൻ സകല മാനത്തിനും ബഹുമാനത്തിനും യോഗ്യൻ എന്ന് പറയുവാൻ ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നു. പ്രൈസ് ഗോഡ്. സകല മാനത്തിനും ബഹുമാനത്തിനും യോഗ്യനെന്ന് 24 മൂപ്പന്മാരും തന്നങ്ങളുടെ കിരീടങ്ങളെ നിലത്തിട്ട് ഈ കർത്താവിനെ വണങ്ങി നമസ്കരിച്ച് ആരാധിക്കുമ്പോൾ, സറാഫുകളവനെ ആരാധിക്കുമ്പോൾ, കെരൂബുകളവനെ ആരാധിക്കുമ്പോൾ, ദൈവദൂതന്മാർ അവനെ ആരാധിക്കുമ്പോൾ, നമുക്ക് ഉറക്കെ പ്രഖ്യാപിക്കാം, ഈ ദൈവത്തിന് ആരാധന കൊടുപ്പീൻ. 1 വായിച്ചേ. അവന്റെ നാമത്തിന്റെ മഹത്വം കീർത്തി. അവന്റെ നാമത്തിന്റെ മഹത്വം, എന്തുവാ യേശുവിന്റെ നാമത്തിന്റെ മഹത്വം? ഹല്ലേലൂയ, പ്രൈസ് ഗോഡ്. യേശുവിൻ്റെ നാമം ഉപയോഗിച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഏതൊരു നാമത്തെക്കാളും മേലായ യേശുവിന്റെ നാമം ആമൻ ഉപയോഗിച്ച് എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. രോഗങ്ങൾ സൗഖ്യമാകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ക്യാൻസർ സൗഖ്യമാകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മഴ പെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മഴ പെയ്യാതിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത്ഭുതങ്ങൾ നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് എത്ര പേർക്ക് ആ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യേശുവിൻ്റെ നാമത്തിൻ്റെ അത്ഭുതവും അതിൻ്റെ വിടുതലും അതിൻ്റെ ശക്തിയും മനസ്സിലാക്കിയാൽ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ. മറ്റുള്ളവരോട് ഇത് വിളിച്ചു പറയാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമ്മൾ എന്ത് വിളിച്ചു പറയണം? എന്ത് എങ്ങനെ പറയണം? എപ്പോൾ പറയണം? എപ്പോഴും പറയണം. എങ്ങനെ പറയണം? എല്ലാ നാമത്തിലും മേലായ നാമം ഭക്തർ ജനം വാഴ്ത്തും നാമം. എല്ലാ നാമത്തിലും മേലായ നാമം ഭക്തർ ജനം വാഴ്ത്തും നാമം. എല്ലാ മുഴങ്കാലും മടങ്ങിടും തീരുമുമ്പ് വല്ല ഭക്തമുള്ള നാമം. എല്ലാ മുഴങ്കാലും മടങ്ങിടും തീരുമുമ്പ് വല്ല ഭക്തമുള്ള നാമം. ശ്രീ യേശു നാമം അതിശയ നാമം ഏഴയനി കിംബനാമം. ശ്രീ യേശു നാമം അതിശയ നാമം ഏഴയനി കിംബനാമം. ശ്രീ യേശു നാമം അതിശയ നാമം ഏഴയനി കിംബനാമം. എണ്ണമില്ല പാപം എന്നിൽ നിന്നു നീക്കാൻ എന്നിൽ കനിഞ്ഞ നാമം. എണ്ണമില്ല പാപം എന്നിൽ നിന്നു നീക്കാൻ എന്നിൽ കനിഞ്ഞ നാമം. അന്യനെന്ന മേലെടുത്തു എന്നേക്കുമായി മാറ്റുക ഉന്നതന്റെ വന്ദ്യനാമം. അന്യനെന്ന മേലെടുത്തു എന്നേക്കുമായി മാറ്റുക ഉന്നതന്റെ വന്ദ്യനാമം. ശ്രീ യേശു നാമം അതിശയ നാമം ഏഴയനിക്കിമ്പ നാമം. യേശു നാമം അതിശയ നാമം ഏഴയനിക്കിമ്പ നാമം. ഹല്ലേലൂയ. ഇത്രയും കാര്യം പറഞ്ഞാൽ മതി. യേശുവിൻ്റെ നാമം എനിക്ക് ഏറ്റവും ഇമ്പമുള്ള നാമമാണ്. മറ്റേതൊരു നാമത്തെക്കാളും ഇതൊരു വലിയ നാമമാണ്. എല്ലാ നാമത്തിലും മേലായ നാമമാണ്. ഈ നാമം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. ശരിയാണോ? ഈ നാമത്തിൻ്റെ ശക്തി കൊണ്ടാണോ ജീവിച്ചു പോകുന്നത്? യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി കൊണ്ടാണോ ജീവിച്ചു പോകുന്നത്? യേശുവിൻ്റെ നാമത്തിൻ്റെ എല്ലാ നാമത്തിലും മേലായ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി കൊണ്ടാണോ ദൈവപൈതലിൽ നീ ജീവിച്ചിരിക്കുന്നത്? ഉടബല ധകരക ജലബല ഹത്തുര ജപന ദലബല ശബ്ദർഘൗട. ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി അറിയുന്ന ജനമാണ് നമ്മൾ. യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചവരാണ്. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹം പ്രാപിച്ചവരാണ്. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യങ്ങൾ പ്രാപിച്ചവരാണ്. യേശുവിൻ്റെ നാമത്തിൽ വിഷയങ്ങൾക്ക് വിടുതൽ കണ്ടിട്ടുള്ളവരാണ്. ഇനിയും ഈ നാമം എനിക്ക് മതിയായ നാമമാണ്. ഹല്ലേലൂയാ. പ്രൈസ് ഗോഡ്. അപ്പോൾ ഈ നാമം ഞാൻ അതിൻ്റെ ശക്തി ഞാൻ കണ്ടതാണ്. ഹല്ലേലൂയാ. എൻ്റെ ജീവിതത്തിൽ ദൈവത്തെ സ്തോത്രം. ആമേൻ. ഒരുപാട് അനുഭവങ്ങളുണ്ട്. നിങ്ങൾക്കും അതുണ്ടെന്ന് എനിക്കറിയാം. ഹല്ലേലൂയ. അങ്ങനെ വരുമ്പോൾ ദൈവത്തിന് സ്തോത്രം. പ്രൈസ് ഗോഡ്. ജീവിതത്തിൽ ഏത് പ്രശ്നം വന്നാലും ആമേൻ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. 1000 നോട്ട് കേട്ടൊരു 10 കയ്യിലിരിക്കുന്നതിനേക്കാൾ ഉറപ്പാണ് ഈ നാമം ഹൃദയത്തിനകത്തിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ നാമത്തിൻ്റെ അതിൻ്റെ പൂർണ്ണ ശക്തിയോടെ നിന്റെ ഉള്ളത്തിലുണ്ടെന്ന് മനസ്സിലാക്കി അത് ഉപയോഗിക്കുവാൻ ദൈവം നിന്നെ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. ഈ ശിഷ്യന്മാര് യേശു അങ്ങോട്ട് പറഞ്ഞ അയച്ചിട്ട് തിരിച്ചു വന്നിട്ട് അവർ പറഞ്ഞെന്നറിയാമോ? കർത്താവേ, നിന്റെ നാമത്തിൽ ഭൂതങ്ങളും ഞങ്ങൾക്ക് കീഴടങ്ങുന്നു. ഹല്ലേലൂയ.
ആ ഭൂതങ്ങളൊന്നും പ്രത്യേകം മനസ്സിലാക്കണം. പോലീസിന് കൈകാര്യം ചെയ്യാൻ പറ്റുകയില്ല, കോടതിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുകയില്ല, പട്ടാളത്തിന് കൈകാര്യം ചെയ്യാൻ പറ്റുകയില്ല. ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. ആമേൻ, റൈഫിൾ കൊണ്ട് വെടിവെച്ചാലും ഭൂതത്തിന് ഏക്കത്തില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, യേശുവിൻ്റെ നാമത്തിൽ നീ കൈ നീട്ടിയാൽ നിന്റെ കരത്തിൻ്റെ തുമ്പിൽ നിന്ന്, നിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി, അത് അത്ഭുതകരമായി വ്യാപരിക്കുന്നത് നിനക്ക് കാണാനായി സാധിക്കും. ഹല്ലേലൂയ. അപ്പൊ യേശുവിൻ്റെ നാമം എനിക്ക് അവൻ സകലത്തിനും മേലായ നാമമാണ്. അത് രോഗങ്ങളുടെ മേൽ, അത് കഷ്ടങ്ങളുടെ മേൽ, അത് പ്രയാസങ്ങളുടെ മേൽ, അത് പ്രതികൂലങ്ങളുടെ മേൽ എനിക്ക് ജയം തരുന്ന നാമമാണ്. പ്രൈസ് ഗോഡ്. ഇത് വിവരിക്കാൻ എന്നാ ബുദ്ധിമുട്ട്? അപ്പൊ കർത്താവ് എനിക്ക് വേണ്ടി ചെയ്തത്, ഹല്ലേലൂയ, ടു ടെൽ ഔട്ട്. പ്രൈസ് ഗോഡ്. ദൈവത്തിന് സ്തോത്രം. മറ്റുള്ളവർ അതുകൊണ്ട് പറയും, ഈ നാമം നിനക്കും മതിയായ നാമമാണ്. പ്രൈസ് ഗോഡ്. പിന്നെ ടോക്ക്, ഇൻഫോ, മറ്റുള്ളവരോട് പറയാൻ, അറിയിക്കാൻ. പ്രൈസ് ഗോഡ്. അടുത്തത്, ആമിൻ, എണ്ണി എണ്ണി പറയുവാൻ, പ്രഖ്യാപിക്കുവാൻ. പ്രൈസ് ഗോഡ്. അത് വീണ്ടും പറയുവാൻ, സെലിബ്രേറ്റ് ചെയ്യുവാൻ. യേശുവിൻ്റെ നാമത്തിന് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനമുണ്ട്. പ്രൈസ് ഗോഡ്. അപ്പം സകല ഭക്തന്മാരുമായുള്ളവരെ വന്ന് കേൾപ്പീൻ, അവൻ എൻ്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം. പ്രൈസ് ഗോഡ്. അങ്ങനെ വിവരിക്കുമ്പോൾ മറ്റുള്ളവരോട് പറയാനുള്ളത്, ഒന്ന്, ദൈവത്തിന് ഘോഷിപ്പീൻ; രണ്ട്, അവൻ്റെ നാമത്തിൻ്റെ മഹത്വം കീർത്തിപ്പീൻ; മൂന്ന്, അവൻ്റെ സ്തുതി മഹത്വീകരിപ്പിൻ. അവൻ്റെ സ്തുതി മഹത്വീകരിപ്പീൻ. പ്രൈസ് ഗോഡ്. ഹല്ലേലൂയ. അവൻ്റെ സ്തുതി മഹത്വീകരിപ്പീൻ. പ്രൈസ് ഗോഡ്. ഇനി നാലാം വാക്യം, സർവഭൂമിയും നിന്നെ നമസ്കരിച്ച് പാടും എന്ന് അവർ നിന്റെ നാമത്തിന് കീർത്തനം പാടും. സർവഭൂമിയും നിന്നെ നമസ്കരിച്ച് പാടും, അവർ നിന്റെ നാമത്തിന് കീർത്തനം പാടും. പിന്നെ എന്നിങ്ങനെ ദൈവത്തോട് പറവിൻ. എന്നിങ്ങനെ ദൈവത്തോട് പറവീൻ. നമ്മൾ ചെയ്യാനുള്ള ഇവിടെ ചെയ്തിട്ട് ദൈവത്തോട് ചെന്ന് പറയണം, കർത്താവേ, ഞാൻ എല്ലാം ശരിയാക്കിയിട്ടുണ്ട്, ഇനി സർവഭൂമിയും നിനക്ക് കീർത്തനം പാടും, നീ എനിക്ക് വേണ്ടി ചെയ്ത നന്മകൾ ഞാൻ ലോകം മുഴുവൻ പ്രസിദ്ധമാക്കിയിരിക്കുന്നത് കൊണ്ട് ആവരും നിന്നെ അന്വേഷിക്കാനിടയായിത്തീരും. ദൈവം അതാണ് ആഗ്രഹിക്കുന്നത്. നമുക്ക് വേണ്ടി നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ദൈവത്തെ മറ്റുള്ളവരെ അന്വേഷിക്കാനിടയാകണം. പ്രൈസ് ഗോഡ്. ഇനി നാലാമത്, അഞ്ചാമത്തെ വിഷയം, മൂന്നാം വാക്യം, നിന്റെ പ്രവൃത്തികൾ എത്ര ഭയങ്കരം, നിന്റെ ശക്തിയുടെ വലിപ്പത്താൽ ശത്രുക്കൾ നിനക്ക് കീഴടങ്ങും. ഇതിനൊരു വെളിപ്പാട്, ഈ വെളിപ്പാട് നമുക്ക് വേണം. ദൈവത്തിന്റെ പ്രവൃത്തികൾ ഭയങ്കരമാണ്, അവന്റെ ശക്തിയുടെ വലിപ്പത്താൽ ശത്രുക്കൾ കീഴടങ്ങും. പ്രൈസ് ഗോഡ്. ഹല്ലേലൂയ. ഇനി ദൈവത്തിന് സ്തോത്രം. അഞ്ചാമത്, എട്ടാം വാക്യം, വംശങ്ങളെ നമ്മുടെ ദൈവത്തെ വാഴ്ത്തുവീൻ. വംശങ്ങളെ നമ്മുടെ ദൈവത്തെ വാഴ്ത്തുവീൻ. പ്രൈസ് ഗോഡ്. ആറാമത്, അവന്റെ സ്തുതിയെ ഉച്ചത്തിൽ കേൾപ്പിപ്പിൻ. അവന്റെ സ്തുതിയെ ഉച്ചത്തിൽ കേൾപ്പിപ്പീൻ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞ ശേഷമാണ് പതിമൂന്നാം വാക്യം, ഞാൻ ഹോമയാഗങ്ങളും കൊണ്ട് നിന്റെ ആലയത്തിലേക്ക് വരും. ഇത്രയും പറഞ്ഞവരാണ് ഹോമയാഗം കൊണ്ട് ആലയത്തിലേക്ക് വരേണ്ടത്. പ്രൈസ് ഗോഡ്. നിങ്ങൾക്കത് ഞാൻ ഇന്ന് വിശദമായിട്ട് ഈ വിഷയം നമുക്ക് ചിന്തിക്കാനുണ്ട്. ഇത്രയും പറഞ്ഞവർ ഹോമയാഗം കൊണ്ട് ആലയത്തിലേക്ക് വരണം. എന്നിട്ട് എന്റെ നേർച്ചകളെ ഞാൻ നിനക്ക് കഴിക്കും. എട്ടാമത്തെ സ്റ്റെപ്പ് എന്റെ നേർച്ച, ഏഴാമത്തെ എട്ടാമത്തെ എന്റെ നേർച്ചകളെ ഞാൻ കഴിക്കും. എന്നിട്ട് ഞാൻ കഷ്ടത്തിലായിരുന്നപ്പോൾ അവയെ എന്റെ അധരങ്ങളാൽ ഉച്ചരിച്ചു. ഞാൻ കഷ്ടത്തിലായിരുന്നപ്പോൾ അവയെ എന്റെ അധരങ്ങളാൽ ഉച്ചരിച്ചു. എന്റെ വായാൽ നേർന്നു. ഞാൻ ആട്ടുകൊറ്റന്മാരുടെ സൗരഭ്യ വാസനയോടുകൂടെ തടിപ്പിച്ച മൃഗങ്ങളെ നിനക്ക് ഹോമയാഗം. ഒൻപതാമത് പറയുന്നു, തടിപ്പിച്ച മൃഗങ്ങളെ ഞാൻ നിനക്ക് ഹോമയാഗം കഴിക്കും. തടിപ്പിച്ച മൃഗങ്ങളെ ഞാൻ നിനക്ക് ഹോമയാഗം കഴിക്കും. ശ്രദ്ധിക്കണമേ, തടിപ്പിച്ച മൃഗങ്ങളെ ഞാൻ നിനക്ക് ഹോമയാഗം കഴിക്കും. സങ്കീർത്തനക്കാരൻ തടിപ്പിച്ച മൃഗങ്ങളെ ഹോമയാഗം കഴിക്കുമെന്ന് പറയുമ്പോൾ, പുതിയ നിയമത്തിലെ വിശ്വാസിയെ, അത്തരഫലമെന്ന സ്തോത്രയാഗങ്ങൾ നിങ്ങൾ അർപ്പിക്കുമ്പോൾ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു ഹല്ലേലൂയ പറഞ്ഞാലും ഭൂതലം വിറയ്ക്കത്തക്കവണ്ണം ഒരാർപ്പായിരിക്കണം. മനസ്സിലായോ? പൂർണ്ണ ശബ്ദത്തോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ അങ്ങനെ ദൈവത്തെ ആരാധിക്കുമ്പോഴാണ് ദൈവം നമ്മിൽ പ്രസാദിക്കുന്നത്. കാഹളം കേൾക്കുമ്പോൾ ഉച്ചത്തിൽ ആർപ്പിടണം, അപ്പോൾ മതിൽ വീഴും. ദൈവത്തെ ആരാധിക്കേണ്ടത് ഒരു ആരാധിച്ച് കഴിയുമ്പം മതിലുകൾ താഴെ വീഴും. പ്രൈസ് ഗോഡ്. ഞാൻ പറയട്ടെ,
ഒരു ആരാധനയ്ക്ക് വന്നിട്ട് പോയി ചെന്നിട്ട് ഇന്നിവിടെ ഒരുപാട് പേര് പുതിയതായിട്ട് ആദ്യമായിട്ട് വന്നിട്ടുണ്ട് നിങ്ങളോട് ഞാൻ പറയട്ടെ നിങ്ങൾക്ക് ഇവിടെ പാടുന്ന പാട്ട് ചില പറയത്തില്ലായിരിക്കും ഇവിടെ പ്രസംഗിക്കുന്ന ദൈവവചനം നിങ്ങൾ വായിച്ചിട്ടില്ലായിരിക്കും ഇവിടുത്തെ ആരാധന നിങ്ങൾ ആദ്യമായി വന്നതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ലായിരിക്കും പക്ഷേ നിങ്ങൾക്കും അനുഗ്രഹത്തിനൊരു മാർഗമുണ്ട് അനുഗ്രഹത്തിന് അഭിവൃദ്ധിക്ക് ഐശ്വര്യത്തിന് ഒരു പരിപാടിയുണ്ട് ദൈവത്തിന് സ്തോത്രം ഹാലേലുയ എന്തെന്നറിയാമോ ദൈവത്തിന് സ്തോത്രം ദൈവത്തെ ആരാധിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇരുന്ന് കൊണ്ട് കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ ഒരു ഹല്ലേലുയ പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കാനിടയായാൽ ഒരു പക്ഷേ ആ ഒരൊറ്റ സ്തോത്രം മതി നിങ്ങളുടെ വിഷയങ്ങൾക്ക് പടി പരിഹാരം വരുവാൻ ആമേൻ ഹാലേലുയ യെരിഹോ മതിൽ വീണപ്പോൾ യോശുവയുടെ കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട് ദൈവത്തിന്റെ സ്തോത്രം ഹാലേലുയ യോശുവയുടെ പുസ്തകം 6-ാം അധ്യായം 20-ാം വാക്യം അനന്തരം ജനം ആർപ്പിടുകയും പുരോഹിതന്മാർ കാഹളം ഊതുകയും ചെയ്തു ജനം കാഹളനാദം കേട്ട് അത്യുച്ചത്തിൽ ആർപ്പിട്ടപ്പോൾ മതിൽ വീണു നിങ്ങൾ ശ്രദ്ധിക്കണം ജനം കാഹളനാദം കേട്ട് അത്യുച്ചത്തിൽ ആർപ്പിട്ടപ്പോൾ എന്ന് പറഞ്ഞാൽ കാഹളത്തിന്റെ ശബ്ദത്തോടുള്ള ചേർന്ന് അവർ ഉറക്കെ ഹല്ലേലുയ്യ എന്ന് സ്തുതിച്ചു കാണും അങ്ങനെ ഉറക്കെ ആർപ്പിട്ട് ദൈവത്തെ സ്തുതിച്ചപ്പോൾ മതിൽ വീണു എന്നിട്ട് ജനം ഓരോരുത്തൻ ശ്രദ്ധിക്കണമേ ജനം ഓരോരുത്തൻ നേരെ മുമ്പോട്ട് പട്ടണത്തിലേക്ക് കടന്ന് പട്ടണം പിടിച്ചു ഇത് മനസ്സിലാകണമെങ്കിൽ ഞാനൊന്ന് വിവരിക്കാം പ്രൈസ് ദി ലോർഡ് ഹല്ലേലൂയ ഈ ടേബിൾ ഇത് മതിലാണെന്ന് വിചാരിക്ക് ഈ മതിലിന് ചുറ്റും 7 പ്രാവശ്യം നടന്നു പ്രൈസ് ഗോഡ് ഹല്ലേലൂയ 7-ാം പ്രാവശ്യം ചുറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദൈവത്തിന് സ്തോത്രം കർത്താവിൻ്റെ അമൻ പുരോഹിതന്മാർ ദൈവത്തിന് സ്തോത്രം കാഹളമൂതി ആ കാഹള ശബ്ദം കേട്ടപ്പോൾ വായിച്ചേ അനന്തരം ജനം ആർപ്പിടുകയും പുരോഹിതന്മാർ കാഹളം ഊതുകയും ചെയ്തു ജനം കാഹളനാദം കേട്ട് അത്യുച്ചത്തിൽ ആർപ്പിട്ടപ്പോൾ ജനം ആർപ്പിടുകയും പുരോഹിതന്മാർ കാഹളം ഊതുകയും ചെയ്തു അതിന് ഒന്നും നടന്നില്ല എന്നാൽ ജനം കാഹളനാദം കേട്ട് അത്യുച്ചത്തിൽ ആർപ്പിട്ടപ്പോൾ മതിൽ വീണു എന്നിട്ട് ശ്രദ്ധിക്കണം ഇനി അടുത്ത് ശ്രദ്ധിക്കണം ജനം ഓരോരുത്തൻ നേരെ മുമ്പോട്ട് പട്ടണത്തിലേക്ക് കടന്നു എന്ന് പറഞ്ഞാൽ പട്ടണത്തെ ചുറ്റിക്കൊണ്ട് ആമൻ ലക്ഷങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ 600,000 പുരുഷന്മാർ തന്നെയുണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ദൈവത്തിന് സ്തോത്രം ഹാലേലുയ പ്രൈസ് ഗോഡ് പട്ടണം അതിൽ താഴോട്ട് വീഴുന്നത് എങ്ങനെ വീണു കാഹളത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ ജനം ഒന്ന് അത്യുച്ചത്തിൽ ആർപ്പിട്ടു പട്ടണം അതിൽ വീണപ്പോൾ ജനം ഇങ്ങനെ നേരെ അകത്തോട്ട് കയറി പട്ടണം പിടിച്ചു എല്ലാവർക്കും അകത്തോട്ട് കയറത്തക്കവണ്ണം ചുറ്റും അതിൽ താഴെ വീണുപോയി എന്ന് പറഞ്ഞാൽ ഹാലേലുയ ഈ സഭയിലെ അംഗങ്ങൾക്ക് മാത്രമല്ല ഇന്നിവിടെ ആരാധനയ്ക്ക് ആദ്യമായി വന്നിട്ടുള്ളവർക്ക് പോലും അത്യുച്ചത്തിൽ ആർപ്പിട്ട് പട്ടണം പിടിക്കാൻ ദൈവവചനം അധികാരപ്പെടുത്തുന്നു അതുകൊണ്ട് ഹാലേലുയ ഇന്ന് നിങ്ങളിവിടെ വന്നത് നിങ്ങൾക്ക് പ്രയോജനമാകുവാൻ നിങ്ങളുടെ ജീവിതത്തില് ശത്രു കെട്ടിയിരിക്കുന്ന മതിലുകളെ ഇടിച്ചുകൊണ്ട് അകത്ത് കയറി പട്ടണം പിടിക്കാൻ നിങ്ങൾക്കറിയാമോ നിങ്ങൾക്ക് പട്ടണത്തിനകത്ത് നന്മകളുണ്ട് എരിഹോ പട്ടണത്തിനകത്ത് അനുഗ്രഹങ്ങളുണ്ട് ആ പട്ടണം പിടിച്ചാൽ വേറെ 31 രാജാക്കന്മാരെയും 10 ജാതികളെയും നിങ്ങൾക്ക് കീഴടക്കാനുണ്ട് അങ്ങനെ കീഴടക്കി കഴിയുമ്പോൾ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ പാലും തേനും ഒഴുകുന്ന താഴ്വരകളിൽ നിന്നും മലകളിൽ നിന്നും നീരൊഴുക്കൾ പുറപ്പെടുന്ന അത്തിവൃക്ഷവും മാതൃനാരവും ഉള്ള അവൻ അനുഗ്രഹിക്കപ്പെട്ട കനാൻ ദേശം നിങ്ങൾക്ക് സ്വന്തമാകും അങ്ങനെ നിങ്ങൾക്ക് വ്യക്തിപരമായി ചില അവകാശങ്ങൾ പ്രാപിക്കുവാൻ ദൈവം വച്ചിരിക്കുന്ന വ്യവസ്ഥ കാഹളനാദം കേൾക്കുമ്പോൾ ഉച്ചത്തിൽ ആർപ്പിട്ടോണം അങ്ങനെ ഉച്ചത്തിൽ ദൈവത്തെ ആരാധിക്കുന്ന സമയത്ത് പട്ടണ മതിൽ വീഴും ആ ജനം ആർപ്പിട്ട് ഓരോരുത്തരായി നേരെ മുമ്പോട്ട് ചെന്ന് പട്ടണം പിടിക്കണം ഹല്ലേലൂയാ പ്രൈസ് ഗോഡ് ഞാൻ പ്രൈസ് ഗോഡ് അത് ഞാൻ ഇങ്ങനെ ഒന്നുകൂടി വ്യാഖ്യാനിക്കാം നിങ്ങളുടെ അനുഗ്രഹത്തിന് ചുറ്റും മതിൽ ശത്രു കെട്ടിയിരിക്കുകയായിരിക്കാം
നിങ്ങളുടെ നന്മകൾക്ക് ചുറ്റും ഒരുപക്ഷേ അവൻ മതിൽ കെട്ടിയിരിക്കാം. നിങ്ങളുടെ ഉയർച്ചയ്ക്ക് ചുറ്റും അവൻ മതിൽ കെട്ടിയിരിക്കാം. നിങ്ങളുടെ ബിസിനസ് വളരാതിരിക്കാൻ മതിൽ കെട്ടിയിട്ടുണ്ടാകാം. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം നന്നാകാതിരിക്കാൻ അവൻ മതിൽ കെട്ടിയിട്ടുണ്ടായിരിക്കാം. പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. പക്ഷേ ഇത് കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന അറിയാമോ, ആരാടാ കെട്ടിയത്? ഇത് നമുക്ക് വിഷയമല്ല. ഇന്ന് പ്രശ്നക്കാരുടെ അടുക്കലും ജ്യോത്സ്യന്മാരുടെ അടുക്കലും പോകുന്ന 99% ആളുകൾക്ക് അറിയേണ്ടത് ഇതാണ്. അവർ പറയും, അവർ കബടിയൊക്കെ നിരത്തിയിട്ട് പറയും, നിങ്ങൾക്കെതിരായി ക്ഷുദ്രം ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കെതിരായി കൂടോത്രം ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കെതിരായി ആഭിചാരം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ എന്ത് തൊട്ടാലും ശരിയാകാത്തത്, ചെല്ലുന്നിടത്തെല്ലാം തകർന്നു പോകുന്നത് അതുകൊണ്ടാണെന്ന് അവർ പറയും. ഇത് കേട്ട് കഴിയുമ്പോൾ അച്ചായൻ അറിയേണ്ടത് എന്നറിയാമോ, ഈ വിഷയത്തിൽ നിന്ന് വിടുതലുണ്ടോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളല്ല, ആരാണ് ഈ കൂടോത്രം ചെയ്തത്, ആരാണ് ഈ ആഭിചാരം ചെയ്തത്, ഇവർക്ക് നല്ല രസമായിട്ട് പറഞ്ഞു തരും, അവൻ അളിയനാണ്, അമ്മാച്ചനാണ്, അയലോക്കക്കാരനാണ്, കിഴക്കേ വീട്ടിൽ താമസിക്കുന്നവനാണ്, പടിഞ്ഞാറേ വീട്ടിൽ താമസിക്കുന്നവനാണ്, നിന്റെ കൂടെ ജോലി ചെയ്യുന്നവനാണ്, നിന്റെ പ്രൊമോഷൻ തടുത്തു വച്ചിരിക്കുന്നത്, നിന്റെ അടുത്തുള്ള കടക്കാരനാണ്, നിന്റെ ബിസിനസ് ശരിയാകാതിരിക്കാനായിട്ട് ചെയ്തിരിക്കുന്നത്, നിന്റെ ഏറ്റവും അടുത്ത വ്യക്തികളാണ്, നിന്റെ മകന് ജോലി കിട്ടാതിരിക്കത്തക്കണം ചെയ്തിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ അറിഞ്ഞിട്ട് നമുക്കെന്നാ കാര്യം? നമുക്കറിയേണ്ടത് എൻ്റെ ബിസിനസ് ശരിയാകുമോ, എൻ്റെ ജോലി മകന് ജോലി കിട്ടുമോ, എൻ്റെ യാത്രയ്ക്ക് തടസ്സങ്ങൾ മാറുമോ, അതാണ് അറിയേണ്ടതെങ്കിൽ ആരാണ് ചെയ്തതെന്നല്ല അറിയേണ്ടത്. നമുക്കൊരു കാര്യം അറിയണം, മതിൽ ഇടിയുമോ? ഇന്ന് രാത്രി പകൽക്കാലം ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിന്റെ മതിൽ ഇടിയും, നിനക്ക് കെട്ടിയിരിക്കുന്ന മതിൽ ഇടിയും, നിനക്ക് ചുറ്റും കെട്ടിയിരിക്കുന്ന മതിൽ ഇടിയും, നിന്റെ നന്മകളെ തടുത്തു വച്ചിരിക്കുന്ന മതിലുകൾ ഇടിയും. ഹല്ലേലൂയ, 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 പ്രൈസ് ഗോഡ്. പക്ഷേ ഒരു കാര്യം കൂടി ഞാൻ പറയാം, നിനക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന മതിൽ ഇടിയണമെങ്കിൽ കാഹളനാദം കേൾക്കുമ്പോൾ അത്യുച്ചത്തിൽ ആർപ്പെടണം. ഈ വിശ്വാസികൾക്ക് കുഴപ്പമില്ല, പ്രൊമോഷൻ കിട്ടുന്നത് അനുസരിച്ച് അനക്കം കുറഞ്ഞു കുറഞ്ഞു വരുന്ന ടൈപ്പുകളാണ് കൂടുതൽ, മനസ്സിലായോ? ഒരുത്തിൻ്റെ സീനിയോറിറ്റി അറിയണമെങ്കിൽ എന്ത് നോക്കിയാൽ മതി? ആ പാറ പോലെ ഇരിക്കുകയാണെങ്കിൽ ഹീ ഇസ് ദ സീനിയർ മോസ്റ്റ് വിശ്വാസി, മനസ്സിലായ? യേശു എന്ന് കേൾക്കുമ്പോൾ തുടിക്കുന്ന പുത്തൻ വിശ്വാസിയാ. ഹല്ലേലൂയ. ഇന്ന് ആരും സീനിയർ ഒന്നും ആകണ്ട. ഹല്ലേലൂയ. ഞാൻ എൻജിനീയറിംഗ് കോളേജ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൂടെ ദൈവം സ്തോത്രം ഒരു സ്വാമി ഉണ്ടായിരുന്നു, പ്രൈസ് ഗോഡ്. പുള്ളി 10 വർഷമായിട്ട് അവിടെ വന്നിട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ 3rd year കയറിയപ്പോൾ ഞങ്ങളുടെ കൂടെ വന്നിരിക്കുക. എന്നിട്ട് ഞങ്ങളുടെ മാത്സ് സാറ് എസ് രാമകൃഷ്ണ അയ്യർ എന്ന് പറഞ്ഞ സാറ് ഇവനെ എഴുന്നേപ്പിച്ച് നിർത്തി. ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ എഴുന്നേപ്പിച്ച് നിർത്തി ഞങ്ങളെ പുള്ളിയെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. സാർ എങ്ങനെ പരിചയപ്പെടുത്തുന്ന അറിയാമോ? ഹീ ഈസ് ദ സീനിയർ മോസ്റ്റ് ഇഡിയറ്റ് ഓഫ് ദിസ് ക്ലാസ്. അങ്ങനത്തെ സീനിയർ മോസ്റ്റ് ഒന്നും ആരും ആകാൻ നോക്കല്ലേ. ദൈവത്തിന് വേണ്ടി ആ ഉച്ചത്തിൽ ആർപ്പിടേണ്ട സമയത്ത് ആർപ്പിട്ടോണം, കൈയടിക്കേണ്ട സമയത്ത് കൈയടിച്ചോണം, സ്തോത്രം പറയേണ്ട സമയത്ത് സ്തോത്രം പറഞ്ഞോണം. അതാണ് ശരിയായ സീനിയോറിറ്റി, അതാണ് ദൈവ സ്നേഹം, അതാണ് ദൈവ കൃപ. പ്രൈസ് ഗോഡ്, ആമേൻ. അപ്പൊ അതിന് സീനിയോറിറ്റി ഇല്ല, ജൂനിയോറിറ്റിയും ഇല്ല. ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, ദൈവം ആരാണ്, യേശു ആരാണ്. യേശു എൻ്റെ പ്രശ്നത്തിന് പരിഹാരം തരാൻ കഴിവുള്ള സർവശക്തനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ ഒരു പക്ഷേ നിന്റെ മതിലിടിഞ്ഞ് നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നത് കാണാനിടയായിത്തീരും. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് ഇവിടെ ആരാധനയ്ക്ക് വന്നവരാണെന്നുള്ള ഒരു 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 ചിന്താഗതിയോടുകൂടി സീനിയർ മോസ്റ്റ് ആയിട്ടിരിക്കല്ലേ. ഇവിടെ ചിലപ്പോൾ വല്ല സീനിയർമാർ അനങ്ങാതിരിപ്പുണ്ടാവും, നിങ്ങളതൊന്നും നോക്കണ്ട. നിങ്ങൾ നിങ്ങൾക്ക് വല്ല കാര്യം നടന്നു കിട്ടണമെങ്കിൽ നിങ്ങൾ തമ്പുരാനെ നോക്കിയാൽ മതി. അവർ ഒരു അനങ്ങാപ്പാറ പോലെ ഇരിക്കുന്നത് കണ്ടിട്ട് നമ്മുടെ അനുഗ്രഹം കളയല്ലേ, നമ്മുടെ വിടുതൽ കളയല്ലേ, നമ്മുടെ അനുഗ്രഹങ്ങളും നമ്മുടെ വിടുതലുകളും. ആമേൻ. യഹോവയുടെ സന്തോഷം നമ്മുടെ ബലം. ആമേൻ. പ്രൈസ് ഗോഡ്. ഈ ചിലർക്ക് ഈ ദൈവത്തെ കൈയടിച്ച് സ്തുതിക്കുക എന്നൊക്കെ പറഞ്ഞ പഴയ ചരിത്രമാണ്. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ ജീവനുള്ളവർക്ക് ഞാൻ ജീവനുള്ള കാലത്തോളം എൻ്റെ ദൈവത്തിന് സ്തുതി പാടും. ഈ ദൈവത്തെ ഇന്നലത്തേക്കാൾ കൂടുതൽ ഇന്ന് ഞാൻ അനുഭവിച്ചറിഞ്ഞതുകൊണ്ട് ഇന്നലെ കൈയടിച്ചതിനേക്കാൾ ഇന്ന് കൂടുതൽ ആരാധിക്കും. ആമേൻ.
Praise God. Hallelujah. നമ്മള് ഒരു കാര്യം മനസ്സിലാക്കണം. ദൈവത്തിന് സ്തോത്രം. എന്നോട് ഞാൻ വിശ്വാസത്തിൽ വന്ന സമയത്ത് എൻ്റെ ഒരു റിലേറ്റീവ് ആണ് നമ്മുടെ തോപ്പിലാൻഡോ, പ്രൈസ് ഗോഡ്, പാട്ടുകാരൻ. അദ്ദേഹം വീട്ടിൽ വന്നപ്പോൾ എന്നോട് ചോദിച്ചു, ബേബി ഈ കൊട്ടിപ്പാട്ട് കൂട്ടത്തിൽ എന്ന് ചേർന്നെന്ന് ചോദിച്ചു. പുള്ളി വലിയ പാട്ടുകാരനാ. നമ്മുടെ പാട്ട് കൊട്ടിപ്പാട്ടാണ്, മറ്റത് മ്യൂസിക് ആയിരിക്കും, എനിക്കറിയത്തില്ല. നമ്മുടെ പാട്ടിന് ഒരു മ്യൂസിക്കും കാണത്തില്ല. ഈ കയ്യടി അല്ലാതെ വേറെ ഒന്നും ചിലപ്പോൾ ഇത് കേൾക്കത്തില്ല. ഈ ഇവിടെ ഓർഗനുണ്ട്, ഇതെല്ലാം ഉണ്ട്, വേറെ ഒന്നും കേൾക്കത്തില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, പത്ത് കമ്പിയുള്ള വാദിത്രമാകുന്ന വീണ കൊണ്ട് നിന്റെ ദൈവത്തെ നീ സ്തുതിച്ച് ആരാധിക്കുമ്പോൾ സ്വർഗം പ്രകാശിക്കും, സ്വർഗം പ്രസാദിക്കും. വിടുതൽ നിശ്ചയമാണ്. ഹല്ലേലൂയാ. പ്രൈസ് ഗോഡ്. അപ്പം ദൈവത്തെ ആരാധിക്കാനാണ് വന്നിരിക്കുന്നതെങ്കിൽ ആദ്യം മനസ്സിലാക്കണം, ദൈവം വലിയവനാണ്, ദൈവം ശക്തനാണ്, ദൈവം സർവശക്തനാണ്. എന്നിട്ട് ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഈ പാവപ്പെട്ട നമുക്ക് തന്നിരിക്കുന്ന ഒരു പദവിയാണ് കൈകൊട്ടി അവനെ ആരാധിക്കുവാൻ. ഹല്ലേലൂയ. വേറെ എല്ലാ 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 വാദ്യങ്ങളെക്കാളും ശക്തിയോടെ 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 ദൈവത്തെ ആരാധിക്കാൻ ദൈവം തന്നിരിക്കുന്ന പദവിയാണ്. ആമേൻ. ഹല്ലേലൂയാ. ഈ രണ്ട് സൈസ് മരങ്ങളുണ്ട് നാട്ടിൽ. ഒന്ന് തേക്ക്, കാതലുള്ള മരം, ഈട്ടി തേക്ക് മുതലായത്. ഇത് വളർന്ന് പ്രായം കൂടുന്തോറും അതിൻ്റെ കാതൽ കൂടി വരും. വേറൊരു മരമുണ്ട് മുരുക്ക്. അതിന് പ്രായം കൂടുന്തോറും അത് മുതുമുരുക്കും മുള്ളുമുരുക്കും ആകുകയല്ലാതെ അതിന് കാതലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അത് ശവപ്പെട്ടിക്കല്ലാതെ കൊള്ളത്തുമില്ല. ഇന്ന് പകൽക്കാലം, പ്രൈസ് ഗോഡ്, ദൈവത്തെ ആരാധിക്കാൻ വിളിച്ചിരിക്കപ്പെട്ട ദൈവത്തിൻ്റെ പൈതൽ. അകത്ത് കാതൽ വേണം, അകത്ത് കാമ്പ് വേണം. ആരാധന എന്താണെന്ന് മനസ്സിലാക്കി, പെന്തിക്കോസ് ആരാധന മനസ്സിലാക്കി ആരാധിക്കണം. ആമേൻ. ഹല്ലേലൂയാ. ഈ പെന്തിക്കോസിന്റെ ആരാധന എന്താണെന്ന് ജാതികൾ വരെ മനസ്സിലായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ പെന്തിക്കോസുകാരൻ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പെന്തിക്കോസിൻ്റെ ആരാധന, പ്രൈസ് ഗോഡ്, ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, ഹല്ലേലൂയ. എപ്പോഴാണ് കത്തോലിക്കർക്ക് ജീവൻ വെച്ചതെന്നറിയാമോ? എപ്പോഴാണ് കരിസ്മാറ്റിക് പ്രസ്ഥാനം വന്നതെന്നറിയാമോ? അവൻ കയ്യടിച്ച് പാടാൻ തുടങ്ങിയപ്പോഴാണ്. അവൻ കയ്യടിച്ച് പാടാൻ തുടങ്ങിയപ്പോഴാണ് വചനസത്യം മനസ്സിലായത്. കയ്യടിക്കാൻ അറിയാത്തവൻ പെന്തിക്കോസിൽ വേണ്ടെന്ന്. ഈശ്വര ബൗടക ജഗലക ജലബല ഹത്തുല ബൗട അർമൽ കൗട ശന്തർ കൗട ചബല കലബൽ കൗടക ജഗടക ജലബല വരബല ഹത്തല ബൗട. നല്ല തിളച്ചു നിൽക്കുന്ന സമയത്ത് പാടിയപ്പൊക്കെ കൈയടിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്നൊരു സ്വത്തം പറഞ്ഞ്. ആത്മീയം തിളച്ചു നിൽക്കുന്ന സമയത്ത് ഒരു പാട്ടിൻ്റെ ഒരു സ്റ്റാൻസ് കഴിഞ്ഞ് അന്യഭാഷയിൽ പാടാൻ തുടങ്ങിയിട്ടുണ്ടോ? ആമേൻ. ആ കാലത്ത് മലയാളത്തിൽ പാടുന്നതിനേക്കാൾ വിക്കി വിക്കി പറയുന്ന അധരങ്ങളാലും പ്രൈസ് ഗോഡ് അന്യഭാഷയാലും ഞാൻ ഈ ജനത്തോട് സംസാരിക്കുമെന്ന വചനപ്രകാരം അന്യഭാഷയിൽ ആരാധിക്കുന്നത് കൂടുതൽ ചൈതന്യവും കൂടുതൽ ബലവുമാണെന്ന് തോന്നിയ കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ തിരിച്ചു പറയാം, ഇപ്പൊ കയ്യടിക്കേണ്ടെന്ന് തോന്നുന്നെങ്കിൽ നിന്റെ ആത്മീയം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അന്യഭാഷ പറയണ്ടെന്ന് തോന്നുന്നെങ്കിൽ നിന്റെ ആത്മീയം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആത്മീയം കുറഞ്ഞ് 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 ചത്തു പോകുന്നതിന് മുമ്പ്, ആത്മീയം കെട്ടു പോകുന്നതിന് മുമ്പ്, ആമേൻ. ദേഹവും ദേഹിയും ആത്മാവും ഒരുമിച്ച് പൂർണ്ണ ശക്തിയോടെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ആത്മാവോടെ ദൈവത്തെ ആരാധിക്കാൻ നമ്മൾ കടമ്പെട്ടവരാണ്. ആമേൻ. പ്രൈസ് ഗോഡ്. ദൈവമക്കളെ, പെന്തിക്കോസ്തുകാരല്ലേ കാരിസ്മാറ്റിക് പ്രസ്ഥാനം വന്നത്? അവർ കയ്യടിച്ച് പാട്ടുപാടാൻ തുടങ്ങിയപ്പോഴാണ്. ഇന്ന് ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, പെന്തിക്കോസ് അല്ലാത്ത ക്രിസ്ത്യാനികളല്ലാത്ത ആളുകൾ പോലും ഇന്ന് കയ്യടി ഏറ്റെടുത്തേക്കുക. മനസ്സിലാകണം, സമൂഹത്തിലെ ഉന്നതന്മാർ, ആമേൻ, അനേകർ ഇന്ന് ദൈവത്തെ ശക്തിയോടെ കരങ്ങളടിച്ച് ആരാധിക്കുമ്പോൾ, പെന്തിക്കോസ് ഗോളത്തിൽ ആരാധിക്കുമ്പോൾ അവർ വിടുതൽ പ്രാപിക്കുന്നത് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നത് കണ്ടിട്ട് മറ്റവരും തുടങ്ങിയേക്കുകയാണ്. അവർക്ക് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, കിട്ടത്തില്ല. പക്ഷേ നമുക്ക് കിട്ടും. നമ്മൾ ആർപ്പിട്ടാൽ മതിൽ വീഴും. നമ്മൾ ആർപ്പിട്ടാൽ മതിൽ വീഴും. ഉച്ചത്തിൽ ആർപ്പിടുമ്പോൾ മതിൽ വീഴും. ഇന്ന് പകൽ ഇവിടെ വന്നിരിക്കുന്ന ദൈവവൈദ്യലെ, നിന്റെ വീട്ടിൽ നിന്റെ കുടുംബത്തിൽ നിനക്ക് എതിരാൻ നിൽക്കുന്ന മതിലുകൾ യേശുവിൻ്റെ നാമത്തിൽ വീണിരിക്കും. ഹല്ലേലൂയ. ആമേൻ.
ദൈവശക്തി വ്യാപാരം അത് എല്ലാ നിലവാരത്തിലും അനുഭവിക്കുമ്പോഴാണ് എസ്കേൽ പറഞ്ഞതുപോലെ ചലിക്കുന്ന എല്ലാ പ്രാണികളും ജീവിച്ചിരിക്കും ഈ നദി ചെന്ന് ചേരുന്നിടത്തൊക്കെയും ചലിക്കുന്ന എല്ലാ പ്രാണികളും എന്തിനാ അങ്ങനെ എഴുതിയേക്കുന്നത് നമ്മൾ ചലിക്കണം നമ്മൾ ചലിച്ചു കഴിയുമ്പോൾ ജീവൻ്റെ ശക്തി ഇങ്ങോട്ട് വരും അത് വന്നു കഴിയുമ്പോൾ ജീവൻ പിന്നെയും പകരും പിന്നെയും ചലനം കൂടും പിന്നെയും ശക്തി വരും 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 പിന്നെയും ചലനം കൂടും അങ്ങനെ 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 ദൈവത്തെ ശക്തിയോടെ ആരാധിക്കുമ്പോൾ കെട്ടുകൾ പൊട്ടി ബന്ധനങ്ങൾ അഴിഞ്ഞ് നാം സ്വതന്ത്രരാകും ആമേൻ അതുകൊണ്ട് ഇന്നത്തെ സങ്കീർത്തനത്തിന്റെ 7-ാം വാക്യം വായിച്ചേ അവൻ തന്റെ ശക്തിയാൽ എന്നേക്കും വാഴുന്നു അവൻ തന്റെ ശക്തിയാൽ എന്നേക്കും വാഴുന്നു അവന്റെ കണ്ണ് ജാതികളെ നോക്കുന്നു അവന്റെ കണ്ണ് ജാതികളെ നോക്കുന്നു മത്സരക്കാർ തങ്ങളെ തന്നെ ഉയർത്തരുതേ മത്സരക്കാർ തങ്ങളെ തന്നെ ഉയർത്തരുതേ ഞാൻ ദൈവത്തെക്കാൾ വലിയവനാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കരുതെന്ന് ദൈവസന്നിധിയിൽ രാപ്പകൽ കെരൂബുകൾ സെറാഫുകൾ ചലിച്ചുകൊണ്ടാണ് ആരാധിക്കുന്നത് രണ്ട് ചിറ കൊണ്ട് മുഖം മൂടി രണ്ട് ചിറ കൊണ്ട് പാദം മൂടി രണ്ട് ചിറ കൊണ്ട് പറന്നാണ് ആരാധിക്കുന്നത് ആ ചിറകിൻ്റെ ചലനം നിന്നാൽ അവൻ താഴെ വീഴുമെന്ന് അവനറിയാം അതുകൊണ്ട് പെന്തിക്കോസ് ആരാധനയിൽ വരുന്നിരിക്കുന്ന ദൈവവൈദ്യരെ ഇന്ന് പുതുതായി വന്നിരിക്കുന്ന ഓരോ വ്യക്തികളോടും ഞാൻ പറയട്ടെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ലൊരു അനുഭവമാണിത് ഏറ്റവും നല്ല അവസരമാണിത് ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് നിങ്ങളുടെ വിഷയത്തിൻ്റെ പരിഹാരവും എടുത്തുകൊണ്ട് ഇന്ന് ഇവിടുന്ന് പോകണം സാധിക്കും പ്രൈസ് ഗോഡ് പിന്നെ സീനിയർ ഒക്കെ അവിടെ നോട്ടെ നിങ്ങളത് നോക്കണ്ട നിങ്ങൾ ദൈവത്തെ ആരാധിച്ചാൽ മതി പ്രൈസ് ഗോഡ് ഹല്ലേലൂയ നിങ്ങൾ ചുറ്റുപാട് നോക്കി ചിലപ്പോൾ ആരാധിക്കാൻ പറ്റുകയില്ല എനിക്കറിയാം പക്ഷേ ഒരു കാര്യം അറിയാം നീ ദൈവത്തെങ്കിലേക്ക് നോക്ക് നിന്റെ ദൈവത്തെങ്കിലേക്ക് നോക്ക് നിന്നെ വിടുവിച്ചതോർക്ക് നിന്നെ സഹായിച്ചതോർക്ക് നിന്റെ കുടുംബത്തെ സഹായിച്ചതോർക്ക് തലമുറയെ സഹായിച്ചതോർക്ക് ആരോഗ്യത്തെ സഹായിച്ചതോർക്ക് സമ്പത്തിനെ സഹായിച്ചതോർക്ക് ഇങ്ങനെ ആർക്കും സഹായിക്കാൻ കഴിയാത്ത വിഷയങ്ങളിൽ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ചെയ്തത് ഓർക്ക് എന്നിട്ട് പറയണം സകല ഭക്തന്മാരുമായുള്ളവരെ വന്ന് കേൾപ്പീൻ അവൻ എൻ്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം അങ്ങനെ വിവരിക്കണം കേട്ടോ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ അപ്പോൾ ദൈവം സങ്കീർത്തനക്കാരൻ്റെ ജീവിതത്തിൽ ചെയ്ത 7 കാര്യങ്ങൾ ഞാൻ എണ്ണി പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു ഒന്നാമത് സങ്കീർത്തനക്കാരൻ ചെയ്തത് 6-ാം വാക്യം അവൻ സമുദ്രത്തെ ഉണങ്ങിയ നിലമാക്കി പ്രൈസ് ഗോഡ് ഹല്ലേലൂയ എന്നിട്ട് ദൈവത്തിന് സ്തോത്രം അവർ സമുദ്രത്തെ ഉണങ്ങിയ നിലമാക്കി സമുദ്രം എന്ന് പറയുന്നത് ചെങ്കടല തന്നെയാണ് പഴയ ചരിത്രമാണ് മോശ പറയുന്നത് ഇസ്രായേൽ മക്കൾ ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് മുമ്പോട്ട് വന്ന് ദൈവത്തിന് സ്തോത്രം ഹല്ലേലൂയ ആമേൻ പ്രൈസ് ദി ലോർഡ് ഗോശൻ ദേശത്ത് നിന്ന് പുറപ്പെട്ടു രമസേസിൽ നിന്ന് പുറപ്പെട്ടു അവര് ദൈവത്തിന് സ്തോത്രം വൈകുന്നേരമായപ്പോൾ ചെങ്കടലിന്റെ സമീപത്ത് വന്നു പ്രൈസ് ഗോഡ് തിരിഞ്ഞു നോക്കിയപ്പോൾ ആമേൻ ഫറവോനും അവന്റെ സൈന്യവും പുറകേ വരികയാണ് പ്രൈസ് ഗോഡ് ആമേൻ പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിലാണ് അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ 10-ാം വാക്യത്തിൽ അവർ തല ഉയർത്തി നോക്കിയപ്പോൾ ഫറവോനും സൈന്യവും പുറകെ വരികയാണ് എന്തിനാണെന്നറിയാമോ ഫറവോന് മനസ്സിലായി ഇവരെ വിട്ടുകളഞ്ഞത് ശരിയായില്ല ഇനി ഇഷ്ടിക ആരുണ്ടാക്കും ഇനി വീട് പണി ആര് ചെയ്യും അല്ലോ കൂലിപ്പണി ആര് ചെയ്യും ഇവന്മാരെല്ലാം കൂടെ സ്ഥലം വിട്ടില്ലേ ഇവരെ തിരിച്ചു പോയി പിടിച്ചുകൊണ്ട് വരണമെന്ന് അവനൊരു ആശ തോന്നി എന്തെന്നറിയാമോ വിശേഷപ്പെട്ട 600 രഥങ്ങളെ കെട്ടിച്ച് തൻ്റെ കുതിരപ്പടകളെയും സകല സൈന്യത്തെയും കൂട്ടി അവരെ പിന്തുടർന്നു അങ്ങനെ അവർ പോകുമ്പോൾ ഫറവോൻ അടുത്ത് വരുമ്പോൾ ഇസ്രായേൽ മക്കൾ തലയുയർത്തി വായിച്ചേ ഫറവോൻ അടുത്ത് വരുമ്പോൾ ഇസ്രായേൽ മക്കൾ തല ഉയർത്തി മിസ്രയീമ്യർ പിന്നാലെ വരുന്നത് കണ്ട് ഏറ്റവും ഭയപ്പെട്ടു മിസ്രയീമ്യർ പിന്നാലെ വരുന്നത് കണ്ട് ഏറ്റവും ഭയപ്പെട്ടു പക്ഷേ 21-ാം വാക്യം വായിച്ചേ മോശ കടലിന്മേൽ കൈനീട്ടി യഹോവ അന്ന് രാത്രി മുഴുവനും മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ചു ചരിത്രം ഉണ്ടായിട്ട് ഇന്ന് വരെ കേട്ടിട്ടില്ല കടൽ പുറകോട്ട് പോയത് ഹല്ലേലൂയ പ്രൈസ് ഗോഡ് ഒരു രാത്രി മുഴുവൻ ദൈവം തൻ്റെ ശക്തിയേറിയ കാറ്റടിപ്പിച്ചു ദൈവമക്കൾക്ക് വഴി തടഞ്ഞ് നിൽക്കുന്ന ചെങ്കടല് അങ്ങ് പുറകോട്ട് പോയെന്ന്
इन पगल दैव तुम स्तोत्र इन विदलाग्रह पुगे वरवोने कं पेड़ नलवि आरे या इन या इवे आराधी वीटल मड़ी चल इन रात्रि यात्रि सर्वशक्त निनकूल और काचपा मर शक्ति काचपाल मेरे नि मोटू हल्लेलुया आ चेंगडल रंडायंगोट्टु मारियट्टु निंदे मुंबिल दैवं वाड़ी तोरकान साध्यते उन्ड चेंगडल पीलन्नु वाड़ी तरुं जोदान रंडाई पीरिंजु मारुं एरिहो निन मुंबिल इडिंजु विडुं येशुविन नामतिला पीलुंगो एरिहो निन मुंबिल इडिंजु विडुं മോശ പറഞ്ഞു നിങ്ങൾ ഇന്ന് കണ്ട ഈ ഫറവോൻ ഉണ്ടല്ലോ വേണെങ്കിൽ അവസാനമായിട്ടൊന്ന് നോക്കിക്കൊള്ളാൻ പറഞ്ഞു നാളെ കാണുകയല്ലെന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ ഇന്ന് നിന്നെ പിന്തുടർന്നുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്ന ഈ ഫറവോന്റെ ശക്തികളെ നാളെ കാണാൻ കഴിയാതെ കണ്ട് എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കാൻ ആമേൻ അങ്ങനെ വിശ്വസിക്കാൻ കഴിയുള്ളവനെ എന്തിയെന്നറിയാമോ കാഹളനാദം കേൾക്കുമ്പോൾ ഒച്ചത്തിൽ ആർപ്പിടും അവരുടെ മുമ്പിൽ മതിലുകൾ വീഴും അവരുടെ മുമ്പിൽ മതിലുകൾ വീഴും ഇന്ന് പകൽക്കാലം ദൈവത്തെ ആരാധിക്കുന്നവന്റെ മുൻപിൽ മതിലുകൾ ഇടിഞ്ഞു വീഴും യേശുവിന്റെ നാമത്തിൽ യേശുവിന്റെ നാമത്തിൽ ഇൻ ദി നെയിം ഓഫ് ലോർഡ് ജീസസ് യേശുവിന്റെ നാമത്തിൽ ദി നെയിം ഓഫ് ജീസസ് ദി നെയിം ഓഫ് ലോർഡ് ജീസസ് ദി നെയിം ഓഫ് ജീസസ് In the name of Jesus, I command in the name of Lord Jesus, I take full authority in the name of Lord Jesus. Be healed, be healed, be healed, be healed.
രോഗങ്ങളെ സൗഖ്യമാക്കുന്ന ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. ഇന്ന് രാത്രി ചില കാറ്റുകൾ അടിക്കുന്ന രാത്രിയാകട്ടെ. നിങ്ങളുടെ വീട്ടിലടിക്കുന്ന, നിങ്ങളുടെ ബിസിനസ്സിന്മേലിരിക്കുന്ന, നിങ്ങളുടെ ആരോഗ്യത്തിന്മേലിട്ടിരിക്കുന്ന മതിലുകൾ ഇടിയത്തക്ക വണ്ണമല്ല, അതിനപ്പുറത്ത് സമുദ്രം പോലെ ഒന്നിനു പിറകെ ഒന്നായി തിരമാലകൾ വരുന്നത് പോലെ പ്രശ്നങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇട്ടുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങൾക്ക് പുറകോട്ട് പോകണമെങ്കിൽ ദൈവത്തിൻ്റെ കാറ്റടിച്ചേ പറ്റൂ. ആമേൻ. ഞാൻ ചോദിക്കട്ടെ, ഹല്ലേലൂയ, ഇന്ന് സയൻസും ടെക്നോളജിയും എൻജിനീയറിങ്ങും വികസിച്ചു കിട്ടുന്നുണ്ട്. ചന്ദ്രനിൽ വരെ ആൾ പോകാനുള്ള പരിപാടി നമുക്കറിയാം. പക്ഷേ ഇന്നത്തെ ഈ സർവ അറിവുകളും കഴിവുകളും ഉപയോഗിച്ചാലും ചെങ്കടൽ കടൽ പുറകോട്ട് മാറുമോ? മാറത്തില്ല. ഹല്ലേലൂയ, അത് വല്ല കുറച്ച് ദൂരം വല്ലതും പറ്റും. എന്നാൽ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ അക്കരെ ചെന്ന് കയറത്തക്കവണ്ണം, ഹല്ലേലൂയ, കടലിന് മാറ്റാൻ പറ്റിയ ഒരു സയൻസോ ഒരു എൻജിനീയറിങ്ങോ കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഇല്ല, ഇല്ല, ഇല്ല. പക്ഷെ നിനക്ക് ഒരു കാര്യം അറിയാമോ? വിശ്വസിക്കാനറിയാമോ? സർവശക്തനായ ദൈവത്തിൽ വിശ്വസിക്കാനറിയാമോ? അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി ഇന്ന് പകൽ എന്തോ വിശ്വസിക്കണം. കടൽ മാറും എന്നല്ല വിശ്വസിക്കേണ്ടത്, കടൽ അതിൻ്റെ പാട്ടിന് മാറുകയോ മാറാതിരിക്കുകയോ ചെയ്യട്ടെ. ഹാലിൽ ഇന്ന് ഞാൻ പറയട്ടെ, ഞാൻ വിശ്വസിക്കുന്ന എന്നാണെന്നറിയാമോ? ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി ഒരു നാളും കാണുകയില്ല. ഈ ഞായറാഴ്ച കൊണ്ട് ഈ ഒക്ടോബർ മാസം 28-ാം തീയതി കൊണ്ട് നിന്നെ പിൻപറ്റിക്കൊണ്ടിരിക്കുന്ന ഫറവോനും അവൻ്റെ ശക്തിയും ഹാലേലൂയ ഇല്ലാതെയാകണം. ആമേൻ. എടാ, കടൽ തൽക്കാലം മാറിയില്ലെങ്കിലും കുഴപ്പമില്ല, പുറകെ വരുന്ന ശത്രുവിനെ കൈകാര്യം ചെയ്താൽ മതി. ആ 40 വർഷക്കാലം മഞ്ഞയും കാടപ്പക്ഷിയും പാറയിൽ നിന്നുള്ള വെള്ളവും തന്ന് പോറ്റാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ അത് ചെങ്കടലിന് ഇപ്പുറത്തോ അപ്പുറത്തോ എന്നുള്ളത് വിഷയമല്ല, ദൈവത്തിന് കഴിയും. പക്ഷേ ഇപ്പോൾ നമ്മളെ വിഷമിപ്പിക്കുന്ന വിഷയം എന്തോന്നറിയാമോ? ഫറവോൻ തേണ്ട പുറകെ വരുന്നു. ആമീൻ. അവൻ അവൻ്റെ സൈന്യങ്ങളുമായിട്ട് പുറകെ വരുന്നു. അവൻ വരുന്ന എന്തിനാണെന്നറിയാമോ? വീണ്ടും എന്നെ പഴയ ഘട്ടത്തിലോട്ട് കൊണ്ടുപോകാനാണ്. 27-ാം തീയതി ശനിയാഴ്ച വരെ ഉണ്ടായിരുന്ന കഷ്ടം, 28-ാം തീയതി ഞായറാഴ്ച ഗ്രേസ് ഗോഡ് ഹാൽ ഇങ്ങോട്ട് വരുന്നത് വരെ ഉണ്ടായിരുന്ന കഷ്ടം ഇന്ന് രാത്രി സ്വർഗത്തിലെ ദൈവം ഒരു കാറ്റടിപ്പിച്ച് ഹല്ലേലൂയ നമുക്ക് അനുകൂലമായി പ്രവർത്തിക്കാൻ ഇടയായാൽ, ഹല്ലേലൂയ, പ്രൈസ് ഗോഡ്. ഞാൻ ചുമ്മാ പറയുകയല്ല. ആമേൻ. അനേകം സ്ഥലങ്ങളിൽ അനേകം വ്യക്തികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെയുള്ള ഈ അർത്ഥം വരുന്ന ചില പ്രസംഗങ്ങൾ കേട്ടിട്ട് ആ പ്രസംഗം തീർന്ന് ഹോളിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഞങ്ങളുടെ മൊബൈൽ ഫോൺ അടിച്ചെന്ന് അതെടുത്ത് നോക്കിയപ്പോൾ എന്താ കേട്ടെന്നറിയാമോ? ഇവിടെ വന്നപ്പോൾ, ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന, ഞങ്ങളെ ദുഃഖിപ്പിച്ചുകൊണ്ടിരുന്ന, ഞങ്ങളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരുന്ന പ്രതികൂലം മാറിയെന്ന് ഇന്ന് പകൽ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ദൈവം പ്രവർത്തിക്കാൻ കഴിവുള്ളവനാണെന്ന് എനിക്കറിയാം. പ്രൈസ് ഗോഡ്. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആമേൻ. അങ്ങനെ അത്ഭുതം പ്രവർത്തിച്ച ഒരുപാട് ചരിത്രം ഞാൻ കേട്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ചയെ പോലും
ഹല്ലേലൂയാ പ്രൈസ് ഗോഡ് ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു ചില വിടുതലുകൾ ഉണ്ടാകുമെന്ന് ആമേൻ പ്രൈസ് ഗോഡ് ഒത്തിരി പേര് എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞു ഞങ്ങൾക്ക് വിടുതൽ കിട്ടി വിടുതൽ കിട്ടി വിടുതൽ കിട്ടി ഞാൻ പറഞ്ഞു നേരം ഉണ്ടെങ്കിൽ ഒന്ന് സാക്ഷി പറഞ്ഞേരെ പ്രൈസ് ഗോഡ് സാധാരണഗതിയിൽ ഈ വിടുതൽ കിട്ടിയതെല്ലാം പൊക്കിപ്പിടിച്ച് അതുകൊണ്ട് മാർക്കറ്റ് ചെയ്യുന്നൊരു പരിപാടി ഞാൻ ചെയ്യാറില്ല പ്രൈസ് ഗോഡ് വിടുതൽ തന്ന ദൈവം നിങ്ങൾക്ക് വിടുതൽ തന്നെന്ന് നിങ്ങൾ സ്വയം പറഞ്ഞ് ഇന്ന് പറഞ്ഞ പോലെ സകല ഭക്തന്മാരുമായുള്ളവരെ വന്ന് കേൾപ്പീൻ അവൻ എൻ്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിശ്വസിച്ച് ഏറ്റെടുക്കാനിടയായാൽ ആ നിമിഷം മുതൽ അവൻ കാറ്റടിക്കാൻ തുടങ്ങും അന്ന് രാത്രി മുഴുവൻ കാറ്റടിച്ചു നേരം വെളുത്തപ്പം ചെങ്കടൽ പുറകോട്ട് പോയിരിക്കുകയാണ് ഇതുപോലെ വിശ്വസിക്കാൻ കഴിവുണ്ടെങ്കിൽ ഇപ്പോൾ മുതൽ സ്വർഗത്തിലെ ദൈവം ശക്തിയേറിയ കാറ്റങ്ങോട്ട് അടുപ്പിക്കാൻ തുടങ്ങും നിനക്കെതിരെ നിൽക്കുന്ന ചെങ്കടൽ തെരമാല മുതലായ സകല വിഷയങ്ങളുടെ മേലും ദൈവത്തിൻ്റെ സർവശക്തൻ്റെ കാറ്റ് മഹാശക്തിയുള്ള കാറ്റ് അടിക്കാനിടയായാൽ അത് പുറകോട്ട് പോകും ആമേൻ അപ്പോൾ എനിക്ക് വേണ്ടി പറയാൻ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എന്നെ സഹായിക്കാൻ ആരുമില്ലെന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു കാര്യം ഉറപ്പായിട്ട് പറയാം മനുഷ്യൻ സഹായിക്കുന്നതിനേക്കാൾ പ്രഭുക്കന്മാർ സഹായിക്കുന്നതിനേക്കാൾ നിന്നെ സഹായിക്കാൻ സർവശക്തനായ രാജാദി രാജാവായ കർത്താദി കർത്താവായ ഒരുവനുണ്ട് അവൻ്റെ പേരാണ് യേശു ക്രിസ്തു ഇന്ന് പകൽക്കാലം നിന്നെ സഹായിക്കാൻ യേശുവിന് സാധിക്കുമെന്ന് എത്ര പേർക്ക് ഉറപ്പുണ്ട് ആമേൻ അപ്പം മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ സങ്കീർത്തനക്കാരൻ പറഞ്ഞു അതുകൊണ്ട് 18 സങ്കീർത്തനത്തിൽ പറഞ്ഞു മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത് 118 ആമീൻ സഹായിക്കാൻ കഴിയാത്ത മനുഷ്യപുത്രന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നത് എനിക്ക് നല്ലത് മനുഷ്യൻ സഹായിച്ച അവൻ വിളിച്ചു പറയും നീ നന്നായി കഴിയുമ്പോൾ പറയും ഞാൻ കൊടുത്തതുകൊണ്ട് അവൻ നന്നായതെന്ന് പറയും പ്രൈസ് ഗോഡ് ഹല്ലേലൂയ പണ്ടൊരിക്കൽ ക്ഷീണിച്ച് കിടന്നിരുന്ന ഒരാൾക്ക് വണ്ണം വെച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു അവൻ്റെ തടി മുഴുവനും എൻ്റെ പൊറോട്ടയും മുട്ടയാന്ന് പറഞ്ഞു പ്രൈസ് ഗോഡ് ഇങ്ങനെയൊന്നും പറയാനായിട്ട് സമ്മതിക്കല്ലേ ആരുടെ നേരെയും കൈ നീട്ടേണ്ട കാര്യമില്ല അബ്രഹാം ഇങ്ങനെ പറഞ്ഞു സോദോൻ രാജാവ് പറഞ്ഞു നാല് രാജാക്കന്മാർ ചേർന്ന് 5 രാജാക്കന്മാരെ ജയിച്ചു 5 രാജാക്കന്മാരുടെ കയ്യിലുണ്ടായിരുന്ന സകല സമ്പത്തും ലൂട്ട് ചെയ്ത് കൊള്ള ചെയ്ത് കൊണ്ടുവരുമ്പോൾ പ്രൈസ് ഗോഡ് ആമേൻ അബ്രഹാമിനോട് സോദോം രാജാവ് പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ് ആളുകളെ ഇങ്ങോട്ട് തന്നോ സമ്പത്തൊക്കെ നീ എടുത്തോ എന്ന് പറഞ്ഞു അന്നേരം പ്രൈസ് ഗോഡ് ആമേൻ ഹല്ലേലൂയ അബ്രഹാം പറഞ്ഞൊരു വാക്കുണ്ട് ഉൽപ്പത്തി പുസ്തകം 14:20 വാക്യമാണ് തോന്നിട്ട് പറഞ്ഞു വായിച്ചു 22 ഉൽപ്പത്തി പുസ്തകം 14:20 നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേട്ടെ അതിന് അബ്രാം സൊദോം രാജാവിനോട് പറഞ്ഞത് ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കിയെന്ന് നീ പറയാതിരിപ്പാൻ നീ എന്നെ സമ്പന്നനാക്കിയെന്ന് പറയാൻ ഞാൻ സമ്മതിക്കില്ല അങ്ങനെ പറയാതിരിക്കാൻ ഞാൻ ഒരു ചരടാകട്ടെ ചെരുപ്പ് വാറാകട്ടെ നിനക്കുള്ളതിൽ യാതൊന്നുമാകട്ടെ എടുക്കയില്ല എന്ന് ഞാൻ സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി അത്യുന്നത ദൈവമായ യഹോവയെങ്കിലേക്ക് കൈ ഉയർത്തി സത്യം ചെയ്യുന്നു നീ സമ്പന്നനാക്കി എന്ന് പറയാതിരിക്കാൻ നിന്റെ ഒരു ഷൂലേസ് പോലും എനിക്ക് വേണ്ട എന്നിട്ട് രണ്ട് കൈയും സ്വർഗത്തിലോട്ട് ഉയർത്തിക്കൊണ്ടൊരു സത്യം ചെയ്തു നിന്റെ കയ്യിൽ നിന്ന് ഞാൻ മേടിക്കത്തില്ല എനിക്ക് വല്ലതും തരണമെങ്കിൽ ഞാൻ മുകളിലോട്ട് കൈ നീട്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് തരും ഇന്ന് പകൽക്കാലം സ്വർഗത്തിലെ ദൈവം എന്നെ സഹായിക്കുമെന്ന് ആരും എന്നെ സഹായിക്കണ്ട സ്വർഗത്തിലെ ദൈവം എന്നെ സഹായിക്കുമെന്ന് ഉറപ്പുള്ളവർക്കായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ് ഹല്ലേലൂയാ പ്രൈസ് ഗോഡ് അപ്പം ദൈവത്തിൻ്റെ സ്തോത്രം നീ മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ഈ ദൈവത്തിലങ്ങ് ആശ്രയിച്ച് കഴിയുമ്പോൾ ആമേൻ ഹല്ലേലൂയ ദൈവം എന്ത് ചെയ്യുന്നറിയാമോ ആകാശത്തിലെ കിളിവാതിലുകൾ തുറന്ന് കാറ്റടിപ്പിക്കണമെങ്കിൽ നീ കാറ്റടിപ്പിക്കും പാറ പിളർന്ന് വെള്ളം വരണമെങ്കിൽ വെള്ളം കൊണ്ടുവരും അല്ല കാടപ്പക്ഷിയെ കൊണ്ടുവരണമെങ്കിൽ കടലിൽ ലിവ്യാഥാൻ്റെ തലകളെ തകർത്ത് ചെതറിപ്പിച്ച് പറപ്പിച്ച് നിനക്ക് കയ്യെത്താവുന്ന ദൂരത്തിൽ കൊണ്ടുവന്ന് ഇങ്ങനെ പറന്ന് നിൽക്കുമാറാക്കും ഇത്ര വലിയൊരു ദൈവത്തെ ഇത്ര മഹാനായൊരു ദൈവത്തെ സകല ഭക്തന്മാരുമായുള്ളവരെ വന്ന് കേൾപ്പീൻ അവൻ എൻ്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം ഹല്ലേലൂയ
അപ്പൊ ദൈവം ചെയ്തത് പറയാനായിട്ട് അവസരം കിട്ടുമ്പോഴെല്ലാം പറഞ്ഞോണം. ആമേൻ, ഹല്ലേലൂയ. അത് നമുക്ക് അനുഗ്രഹമാണ്. പ്രൈസ് ഗോഡ്. ഒമ്പതാം വാക്യം, അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു. അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു. ഈ കരകവിഞ്ഞൊഴുകുന്ന നദിയിൽ കൂടെ നീ കടന്നു പോകുമ്പോൾ യാക്കോബെ, തീയിൽ കൂടെ നടന്നാൽ നീ വെന്തു പോകുകയില്ല, നദിയിൽ കൂടെ കടക്കുമ്പോൾ നീ മുങ്ങിപ്പോകുകയില്ല, ഞാൻ നിന്നോടുകൂടെ ഇരിക്കുമെന്ന് പറഞ്ഞ ദൈവം നിന്നെ ജീവനോടെ സൂക്ഷിക്കും. അടുത്ത വാക്യം, നമ്മുടെ കാലടികൾ വഴുതുവാൻ സമ്മതിക്കുന്നതുമില്ല. നമ്മുടെ കാലടി വഴുതാൻ സമ്മതിക്കത്തില്ല. പ്രൈസ് ഗോഡ്. ഇനി അഞ്ചാമത് ചെയ്ത് പന്ത്രണ്ടാം വാക്യം, നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. തീയിലും വെള്ളത്തിലും കൂടെ കടക്കേണ്ടി വന്നെങ്കിലും ദൈവം ഒടുക്കം എവിടെ കൊണ്ടുവരും? ഇന്നിവിടെ ഇരിക്കുന്ന ദൈവമക്കളെ, നിങ്ങളിപ്പോൾ ഒരുപക്ഷെ തീയിൽ കൂടെ കടന്നു പോവുകയായിരിക്കാം, ഒരുപക്ഷെ വെള്ളത്തിൽ കൂടെ കടന്നു പോവുകയായിരിക്കാം, ഒരുപക്ഷെ അഗ്നിച്ചൂളയിൽ കൂടെ കടന്നു പോവുകയായിരിക്കാം. എല്ലാം നിനക്ക് പ്രതികൂലമായിരിക്കാം, എല്ലാം നിനക്ക് എതിരായിരിക്കാം. പുറകിൽ നിന്ന് ഫറവോൻ അടുത്തുകൊണ്ടിരിക്കുകയായിരിക്കാം, ചെങ്കടൽ തിരമാല പിന്നെയും വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുകയായിരിക്കാം, അവൻ യോർദാൻ കരകവിഞ്ഞ് ഒഴുകുകയായിരിക്കാം, യെരിഹോ മതിൽ ഉയർന്നു നിൽക്കുകയായിരിക്കാം, കാല് ആമത്തിലിട്ട് പൂട്ടിയിട്ടിരിക്കാം. എന്നാൽ ഇന്ന് പകൽക്കാലം നിന്റെ ആരാധനയുടെ ബലമുണ്ടല്ലോ, നിന്റെ പ്രാർത്ഥനയുടെ ശക്തിയുണ്ടല്ലോ, നീ ദൈവത്തെ പാടി സ്തുതിക്കുമ്പോഴുള്ള അനുഭവം ഉണ്ടല്ലോ. കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുക്കി, വാതിലുകളെ തുറന്ന്, ചങ്ങലകളെ പൊട്ടിച്ച്, സമുദ്രത്തിൽ വഴി ഒരുക്കി നിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ മതിയായതാണ്. If you would like to know more about Jesus Christ or about our ministry, use the numbers or address you see on your screen now.